MC ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഫുൾ ജാർ സോഡയാണ്. നമുക്ക് വൈകാതെ വീഡിയോയിലേക്ക് എടുക്കാം. ആവശ്യമുള്ള സാധനം നോക്കാം. സോഡ, പച്ചമുളക്, ഇഞ്ചി, നാരങ്ങ, പുതിനില, ഉപ്പ്. ഇത്രയാണ് സാധനങ്ങൾ. പിന്നെ വേണ്ടത് ഒരു ചെറിയ ഗ്ലാസും ഒരു വലിയ ഗ്ലാസും വേണം. നമുക്ക് ഈ മൂന്ന് സാധനങ്ങൾ അരിച്ചെടുക്കാം. നമ്മുടെ അരിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കിനു ചെറിയ ഗ്ലാസ് എടുക്കാം. അതിലേക്കിനു പുതിന ചേർക്കാം. പിന്നെ ഇഞ്ചി, പിന്നെ പച്ചമുളക്, പിന്നെ നമുക്ക് ചെറുപ്പുളി ഒരു മുറി ഇട്ടാൽ മതി. Some keep it diary, seems like a fantasy, but it may require some love and desire. It's something to cover me. There's never a guarantee that loving is so easy. Some may define it as sugar and brownies, but hard just as slimy. Ooh, no, no, no. Ooh, no, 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 no. No, no, no. കൊടുക്കുന്നത് ഇങ്ങനെ ഉണ്ടായിരുന്നു. സൂപ്പർ, നല്ല രുചിയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളെ വീട്ടിലും തയ്യാറാക്കി വെക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കൺ ഞെക്കുക. നമ്മുടെ 13ാമത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. ബൈ.